എല്ലാവർക്കും വെൽ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു നൈറ്റി കട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിൾ മെത്തേഡിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. സാധാ നൈറ്റി തയ്ക്കുന്നത് പോലല്ല, ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ ചെയ്തു നോക്കുന്നത് കേട്ടോ. ഇപ്പം ബാക്കിൽ നമ്മൾ ചുരിദാർ കട്ടിംഗ് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ഫ്രണ്ടിൽ ചെറിയൊരു പ്ലീറ്റ് ഇടുന്നുണ്ട്. അത്രയേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് തയ്ച്ചെടുക്കും. ഒരു 20 മിനിറ്റൊക്കെ മതി, ധാരാളം മതി ഇത് തയ്ച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് നോക്കാം, ആദ്യം നമുക്ക് ബാക്ക് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ടായിട്ട് മടക്കണം. രണ്ടായിട്ട് മടക്കിയിട്ട് നിവർത്തിയിടണം. എന്നിട്ട് നമുക്ക് എൻ്റെ ബാക്ക് പോർഷന് വെട്ടിയെടുക്കാം. നമ്മൾ ഈ നൈറ്റിയൊക്കെ തയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, ആദ്യം നമ്മൾക്ക് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ ഈ ലെങ്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എത്രയാണ് വേണ്ടത്? ഫുൾ ലെങ്ത് ആണെങ്കിൽ ആ ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യണം. ഞാനിപ്പോൾ ഫുൾ ലെങ്ത് എടുക്കുന്നില്ല, ഒരു കുർത്തിക്കൊക്കെ എത്രയാണോ ലെങ്ത് വേണ്ടത് അത്രേ എടുക്കുന്നുള്ളൂ. ഇപ്പം ഞാൻ ഇവിടെ എടുക്കുന്ന ലെങ്ത് എന്ന് പറഞ്ഞാൽ 44 ആണ്. എന്നിട്ട് അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിടുന്നുണ്ട്. ഈ 1.5 ഇഞ്ച് എന്തിനാണെന്നറിയാമോ? താഴെ വശം നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യണമല്ലോ, അപ്പോൾ അതിനും പിന്നെ മുകളിലാണെങ്കിൽ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് പോകും നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുന്നത്. പിന്നെ ലെങ്ത് കൂടുതൽ വേണ്ടവർ അതനുസരിച്ച് ലെങ്ത് ചേർക്കണം. ഇനി നമുക്ക് മുകളിൽ നമ്മൾ ആ ലെങ്ത് മാർക്ക് ചെയ്തല്ലോ, എന്നിട്ട് അവിടെ നമുക്ക് നെക്കിൻ്റെ വിഡ്ത്തും ഷോൾഡറും മാർക്ക് ചെയ്യണം. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് എന്ന് പറയുമ്പോഴത്തേനും ഞാനിവിടെ 4 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെയും അളവനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും, അപ്പോൾ അത് കാരണം നിങ്ങളുടെ അളവനുസരിച്ച് ഇത് ചെയ്യണം. ഇപ്പം 4 ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്തും 6.5 ഇഞ്ച് ഷോൾഡറുമാണ് ഞാൻ എടുക്കുന്നത്. നെക്കിൻ്റെ ഇറക്കം 4.5, വിഡ്ത്ത് 4. അപ്പോൾ ഇതിങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ട് നമുക്ക് നെക്കൊന്ന് വരച്ചെടുക്കാം. ഇപ്പം ഞാൻ ആ സൈഡിൽ നിന്ന് ചെറിയൊരു കർവ് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. വീനൊക്കെ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ ആംഹോള് ചെയ്യാം. ആംഹോള് ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് 9.5 നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ്, അതൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ കർവ് ഷേപ്പിലൊന്ന് വരച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് അളന്ന് നോക്കാം. കറക്റ്റായിട്ട് 7.5 തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആംഹോളൊക്കെ കുറഞ്ഞു പോയെങ്കിൽ നമ്മളതനുസരിച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമ്മുടെ വേസ്റ്റിൻ്റെ ആ ഒരു മെഷർ നോക്കാം. എൻ്റെ മുകളിൽ നമുക്ക് 9.5 ഉണ്ട്, താഴെ നമ്മൾ 8 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതുമൊന്ന് മാർക്ക് ചെയ്തു. ഇനിയും ഏറ്റവും താഴെ, ഏറ്റവും ആ താഴെ വശം ബോട്ടം ഭാഗം നമ്മൾ ആ ഫുള്ള് ഇതെടുക്കുന്നുണ്ട് കേട്ടോ. വീതി അതത്രയും വീതി നമുക്ക് വേണം. അപ്പോൾ ആ സൈഡ് വരെ നമുക്കൊന്ന് ഇനിയും ജോയിൻ ചെയ്തും കൂടെ കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മാർക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമുക്കിനി ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാം. ഇപ്പോൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതേപോലെ ലെങ്ത് ആദ്യം മാർക്ക് ചെയ്യണം. ഇപ്പോൾ 1 ഇഞ്ച് കൂട്ടിയാണ് ഞാനിവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. യോക്ക് പോർഷൻ്റെ തയ്യൽ തുമ്പൊക്കെ കൂട്ടിയാട്ടോ അത്. എന്നിട്ട് മുകളിൽ നിന്നും 8 ഇഞ്ച് താത്തിയിട്ട് ഇതേപോലെ ഒന്ന് നേരെ കട്ട് ചെയ്തെടുക്കണം. നേരെയായിട്ട് കട്ട് ചെയ്യുന്ന കർവൊന്നും കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്ലീറ്റ് എവിടെ വരെയാണ് നമുക്ക് വേണ്ടതെന്നൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ വണ്ണമൊക്കെ അനുസരിച്ചൊക്കെ ആണല്ലോ നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ അവരവരുടെ ആവശ്യമനുസരിച്ച് പ്ലീറ്റൊക്കെ എവിടെ വരെ ഇടണം, കുറച്ചിട്ടാൽ മതിയെങ്കിലും ആ കുറച്ച് ഭാഗമൊന്ന് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ നമ്മുടെ ഓപ്പൺ ആയിട്ടുള്ള വശം ഉണ്ടല്ലോ, ആ ഒരു ഏറ്റവും സൈഡിലേക്ക് ഈ ബാക്ക് പോർഷൻ വെച്ചിട്ട് നമ്മുടെ മാർക്കിങ്ങൊക്കെ അതേപോലെ ഫ്രണ്ട് പോർഷനിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് ആ സൈഡ് ജസ്റ്റ് ഒന്ന് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇത് മാറ്റിയിട്ട് നമ്മൾ പ്ലീറ്റ് എവിടെ വരെയാണ് ഇടുന്നത് അവിടെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും നമ്മൾ പ്ലീറ്റ് ഇട്ടേക്കുന്നത് എവിടെ മുതൽ എവിടെ തൊട്ട് എവിടെ വരെ പ്ലീറ്റ് ഇടണമെന്നുള്ളത് ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്യുമ്പോൾ മനസ്സിലാകും. ഇത് നമ്മുടെ ബാക്ക് പോർഷനിൽ ഞാൻ യോക്ക് വരുന്ന ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നമ്മുടെ മെറ്റീരിയൽ ഒന്ന് എടുത്തിട്ട് നമ്മൾ കറക്റ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്ര വേണം അത്രയും ഒന്ന് ഫോൾഡ് ചെയ്താൽ മതി. ഇതേപോലെ ബാക്ക് പീസ് വെച്ചിട്ട്
മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്കറിയാമല്ലോ, നമ്മൾ ഈ യോക്കിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ എന്താ ബാക്കിൽ മാർക്ക് ചെയ്തില്ലേ, അതിനേക്കാളും ഒരു അര ഇഞ്ച് താഴേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ യോക്കിൻ്റെ പോർഷൻ വരയ്ക്കാൻ നേരം എന്നാന്ന് വെച്ചാൽ നമുക്ക് തയ്യൽ തുമ്പ് വേണമല്ലോ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അര ഇഞ്ച് മതി നമുക്ക് മാർക്ക് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അര ഇഞ്ച് ഒന്ന് താത്തി മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ തന്നെ വരച്ച് കൊടുക്കണം. എന്നിട്ട് ഇതങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. നമുക്കിനി സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് എനിക്ക് നല്ല ചതുരത്തിലൊരു പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്ന് കോണോട് മടക്കിയിട്ട് വീണ്ടും ഒന്നും കൂടെ കോണായിട്ട് മടക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഡബിൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ മടക്കിയിട്ട് നമ്മൾ സാദാ സ്ലീവ് കട്ട് ചെയ്യത്തില്ലേ അതേപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ 4 പീസ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ലെങ്ത് മാർക്ക് ചെയ്യാം. ഞാൻ 4.5 ഇഞ്ച് കേട്ടോ ലെങ്ത് എടുത്തിരിക്കുന്നത്. ഇപ്പം 4.5 എന്ന് വെച്ചാൽ 4 ഇഞ്ചാണ് നമുക്ക് ലെങ്ത് വേണ്ടത്. 1/2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നമുക്ക് സ്ലീവ് അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മുടെ ആം ഹോൾ എത്രയാണെന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. 7.5 അല്ലേ നമ്മുടെ ആം ഹോൾ, അപ്പോൾ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കൈയുടെ വണ്ണം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇത് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ കട്ട് ചെയ്യുമ്പം തന്നെ നമ്മളതിൻ്റെ നടുക്ക് വശം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഇപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചതുരത്തിലൊരു പീസ് എടുത്തിട്ട് നമ്മുടെ നെക്ക് വരച്ച് കൊടുക്കണം. എന്നിട്ട് ഒരു ഇഞ്ച് മാറ്റി ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ ബാക്കിലും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാമേ. ഈ ഫ്രണ്ടിലത്തെ ഈ ഭാഗമുണ്ടല്ലോ അത് നമുക്ക് പ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ പ്ലീറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ യോക്ക് പീസ് ഒന്ന് വെച്ച് നോക്കണം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന്. കണ്ടപ്പം കറക്റ്റാണ്, ഏകദേശം കറക്റ്റാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പ്ലീറ്റ് അങ്ങ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പ്ലീറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മുടെ യോക്ക് പോർഷൻ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയൊരു ലെയ്സും കൂടെ കൊടുക്കുന്നുണ്ട് നമ്മുടെ പ്ലീറ്റ് വരുന്ന ഭാഗത്ത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നെക്കൊന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുമ്പേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ആ ഒരു പീസ് എടുത്തിട്ട് ഇതേപോലെ റൗണ്ടിൽ കട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ആ നടുക്ക് വശമെല്ലാം കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമ്മുടെ സൈഡെല്ലാം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നെക്കൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ തന്നെ ബാക്കിനേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് ബാക്കി പീസ് ഇതേപോലെ നിവർത്തി വെച്ചിട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് എടുക്കണം. നമ്മുടെ ഷോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ വെച്ചിട്ട് ഇതുണ്ട് നമ്മൾ ബാക്കിലെ ആ ഒരു പീസില്ലേ നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തേ അതിൻ്റെയും ആ ബാക്ക് പീസിൻ്റെയും അകത്തേക്ക് ഫ്രണ്ട് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം നെക്കിൻ്റെയൊക്കെ ഭാഗം നല്ല ഭംഗിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നമുക്കിതേപോലെ നമ്മുടെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ അവിടെ നമുക്ക് 2 സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളവിടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ സ്ലീവ് ഉണ്ടല്ലോ, സ്ലീവ് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഇതേപോലെ 2 സ്ലീവ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ഇവിടെ രണ്ട് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് എന്നിട്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക രണ്ട് സൈഡും നമ്മൾ ഇതേ രീതിയിൽ തയ്ച്ച് കൊടുക്കുന്നുണ്ട് നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് തയ്ച്ച് കൊടുക്കാം അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ അത് തന്നെയല്ല നമുക്ക് പെട്ടെന്ന് തയ്ച്ചെടുക്കാനും പറ്റുമല്ലോ അപ്പോൾ തുടക്കക്കാർക്കൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള എന്താ നൈറ്റി ഒക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത് ഇപ്പം ഞാൻ നെക്ക് ഒന്ന് എന്താ കൈകൊണ്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത് അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം